അമ്മ തായെ വല്ലതും തരണേ എന്നു പറഞ്ഞ് കേരളത്തിൻ്റെ ഇടതമ്പിമാരെല്ലാം ചെന്നിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? അങ്ങ് നിർമ്മലാ സീതാരാമൻ്റെ മുന്നിലാണ്. കേരളത്തിൽ വന്ന് നിർമ്മലാ സീതാരാമനെ അറഞ്ചം പുറഞ്ചം കുറ്റം പറയും. എന്നിട്ട് കേന്ദ്രത്തിലെത്തിക്കഴിഞ്ഞാലോ നിർമ്മലാ സീതാരാമൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയൊക്കെ വ്യക്തിപ്രഭാവം കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി വായും പുളന്ന് അവിടെ ഇരിക്കും. ഇതാണല്ലോ എംപിമാരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിർമ്മലാ സീതാരാമന് മുന്നിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എംപിമാർ താണുകേണ് വണങ്ങുന്നത് എന്തിനാണെന്നറിയാമോ? കേരളം വരെ വരെ ഒരു ദരിദ്ര സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഭരിച്ച് മൂടിച്ച് അവസാനം സപ്ലൈകോയിൽ പോലും സാധനമില്ലാത്ത ഗതിയാണ്. ജനകീയ ഹോട്ടലിലെ ഊണിന് 20 രൂപയായിരുന്നു. 20 രൂപ വച്ചപ്പോഴേ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് കൂട്ടി ഇപ്പോൾ 30 രൂപയാക്കി. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഓണം കൂടെ അടുക്കുമ്പോൾ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്. എന്തായാലും കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ സാഹചര്യത്തിൽ കേന്ദ്രം സഹായിക്കണം എന്ന് പറഞ്ഞാണ് ഇടത് എംപിമാരെല്ലാം ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ സന്ദർശിച്ചിരിക്കുന്നത്. ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ അടുത്തതിനാൽ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകി കൂടുതൽ സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നാണ് എം പിമാരുടെ സംഘം ധനമന്ത്രിയോട് അഭ്യർത്ഥിച്ചത്. ഇങ്ങനെ അഭ്യർത്ഥിക്കാനാണ് അവിടെ പോയതെങ്കിലും ഇവിടെയുള്ള പോരാളി ചാജിയും കമ്മികളും കൊങ്ങികളും എല്ലാം ചേർന്ന് പറയുന്ന ഡയലോഗ് വേറെയായിരിക്കും. അതായത്, ഇതാരുടെയും ഔദാര്യത്തിന് തരുന്നതല്ലടാ, ഇതൊക്കെ നമ്മുടെ അവകാശമാണ് എന്ന ആ ഡയലോഗ്. ഇതൊക്കെ ക്ലീശ ഡയലോഗായി എന്ന് ഇവറ്റകൾ മനസ്സിലാക്കാത്തത് എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. സംസ്ഥാനത്ത് യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയും ഇല്ലെന്നാണ് ഇവിടെ ഇടതുപക്ഷം പറഞ്ഞു പരത്തുന്നത്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ അടിമക്കണ്ണന്മാരായിട്ടുള്ള അണികൾ ഇവിടെ ഉള്ളതുകൊണ്ട് അവറ്റകളത് വിശ്വസിച്ചോളും. പക്ഷേ സംഭവം അങ്ങനെയല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെന്ന് ഇടതുപക്ഷം പ്രചരിപ്പിക്കുമ്പോഴും എം പിമാർ സാമ്പത്തികമായി കേരളത്തിനെ സഹായിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ധനമന്ത്രിയെ കണ്ടത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. കേന്ദ്രം പണം നൽകാതെ സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ കണക്കുകളും മറ്റും പുറത്തു വന്നതോടെ ഈ പ്രചരണം തെറ്റാണെന്ന് വ്യക്തമായി. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പൊതുവിപണിയിലെ വിലക്കയറ്റം തടയൽ മുതലായവയും കേരള സർക്കാർ മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് എം പിമാർ അവകാശപ്പെട്ടു. കോവിഡ് ഉയർത്തിയ വെല്ലുവിളിയും GST നഷ്ടപരിഹാരം നിർത്തിയാലുണ്ടായ സാമ്പത്തിക ഞെരുക്കവും കേന്ദ്ര ഗ്രാൻറ്റുകളുടെ കുറവുമാണ് സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ സാരമായി ബാധിക്കാൻ കാരണമെന്നാണ് എം പിമാരുടെ മുടിഞ്ഞ തള്ളു. ഇടതുപക്ഷ എംപിമാരായ എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി, വി ശിവദാസൻ, ജോൺ ബ്രിട്ടാസ്, എ റഹീം, പി സന്തോഷ് കുമാർ എന്നിവരാണ് ധനമന്ത്രിയെ കണ്ടത്. അല്ല, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും കേരളത്തിലെ പെൻഷനും ചപ്പും ചവറും ഒക്കെ കൊടുക്കാനുമാണ് ഞങ്ങൾ പെട്രോളിന് സെസ് കൂട്ടിയത്, മദ്യത്തിന് വില കൂട്ടുന്നത് എന്നൊക്കെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ ബാലഗോപാലണ്ണൻ തള്ളിയിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടും കേരളത്തിലെ ചെലവുകൾ അവിടെ നിന്ന് ഇവിടെ വരെ കൂട്ടിമുട്ടിക്കാൻ അണ്ണന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എത്രത്തോളം ഗുരുതരമാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.